അടിപൊളി. എന്താ തണുപ്പ് പൊൻകമ്മി. ഹായ്, നമ്മളിപ്പോ വന്നിട്ടുള്ളത് മൂന്നാറിലാണ് കേട്ടോ. അപ്പൊ മൂന്നാറിന്റെ അടിപൊളി കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി പോവാണ്. ഏകദേശം ഇരുട്ടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ നമ്മൾ മുന്നാറിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് നാളത്തെ മുന്നാറിലെ കാഴ്ചകളൊക്കെയാണ് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇന്ന് നൈറ്റ് നമ്മളിവിടെ സ്റ്റേ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അത്യാവശ്യം നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള, അത്യാവശ്യം നല്ല സൗകര്യത്തോടു കൂടിയ ഒരു ഹോട്ടലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഈ ഹോട്ടലിനെ കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് അറിയണമെങ്കിൽ എൻ്റെ തൊട്ട് മുമ്പുള്ള വീഡിയോ ഒന്ന് കണ്ടാൽ മതി. അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് ഇറങ്ങിട്ടോ നേരെ മാട്ടുപെട്ടി ഡാം വട്ടവട റൂട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. പോകുന്ന വഴിക്ക് ഒരുപാട് സംഭവങ്ങൾ നമുക്ക് കാണാനുണ്ടോ. ഇന്ന് ഫുൾ ഡേ ഡ്രൈവ് ചെയ്യുന്ന നമ്മുടെ ജലീലാണ് കേട്ടോ. നമുക്ക് വീഡിയോസൊക്കെ എടുക്കണ്ടേ? പിന്നെ പുള്ളിക്ക് ഈ വൈബിലൊക്കെ ഡ്രൈവ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ റൂട്ടിലൊക്കെ അങ്ങോട്ട് കയറിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് കാണതാ പ്രകൃതിൻ്റെ ഒരു വിസ്മയം തന്നെ പറയാം. അത്രയും അടിപൊളി കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റുട്ടോ. ഈ റൂട്ടിൽ കുറച്ച് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ ഒരു എലിഫൻറ്റ് പാർക്കുണ്ട്. എലിഫൻറ്റ് റൈഡിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു സംഭവമാണ് അവിടെ. അപ്പം നമ്മളും ചെയ്ത് നമ്മളും കയറി അങ്ങോട്ട്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു കൊട്ടയിൽ കുറച്ച് പൈനാപ്പിളിൻ്റെ പീസ് തരും. അപ്പോൾ നമുക്കത് ആനക്ക് കൊടുക്കാം, നമുക്ക് ഫോട്ടോ എടുക്കുക, വീഡിയോ എടുക്കുക ഒക്കെ ചെയ്യട്ടോ. ഇതിന് 100 രൂപയാണ് അവർ ചാർജ് ചെയ്യുന്നത്. നമ്മുടെ കൊട്ടയിലുള്ള പൈനാപ്പിൾ തീരുന്നവരെ നമുക്ക് എന്ത് ചെയ്യാം, ആനക്ക് കൊടുത്തുകൊണ്ടിരിക്കാം. അതുപോലെ ഇവിടെ ആ റൈഡിങ് കഴിഞ്ഞു വരുന്ന ആളുകളെ കാണാം, അതാ പോകാൻ ഒരുങ്ങുന്ന ആളുകളെ കാണാം. ഇതുപോലെ നമുക്കൊക്കെ ചെയ്യട്ടോ. ഒരാൾക്ക് 600 രൂപയാണ് ഇതിന് ചാർജ് വരുന്നത്. കുറച്ച് എക്സ്പെൻസീവും നമ്മൾ കുറച്ച് ആളുകൾ കൂടുതലുള്ളതുകൊണ്ട് നമ്മൾ തൽക്കാലം അതിൻ്റെ മുകളിൽ കയറുന്നില്ല കേട്ടോ. അവിടെ നിന്ന് ഇറങ്ങി നമ്മളിതാ അടുത്ത കാഴ്ചയിലേക്ക് നീങ്ങാൻ കേട്ടോ. അടുത്തത് നമ്മളെത്തിയത് ഇതാ ഈ ഒരു സ്പോട്ടിലാണ്. ഇവിടെ നമുക്ക് കുതിര സവാരി, അതുപോലെ ബലൂൺ എയർ ഗൺ വെച്ചിട്ട് പൊട്ടിക്കുക, അങ്ങനത്തെ കുറേ പരിപാടികളൊക്കെ ഉണ്ട്. അല്ല 100 രൂപയുള്ളൂ കേട്ടോ. 100 രൂപയാണ് കുതിര സവാരിക്കും അതുപോലെ ഫയറിങ്ങിനൊക്കെ. പിന്നെ പിടിച്ചും കണ്ടല്ലോ. ആ ഇപ്പം നമ്മൾ എത്തിയിട്ടുള്ളത് ആ മാട്ടുപെട്ടി ഡാമാണ്. ഡാമിൻ്റെ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 1954 നിർമ്മാണം പൂർത്തിയാക്കിയ ഈ അണക്കെട്ട് പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതിയുടെ ഭാഗമായിട്ടുള്ളതാണ്. പിന്നെ ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ആദ്യത്തെ കോൺക്രീറ്റ് ഗ്രാവിറ്റി അണക്കെട്ടാണിത്. ഇതിന് ഏകദേശം 280 അടി ഉയരവും 780 അടി നീളവും ഉണ്ട് കേട്ടോ. ഇവിടെ കുറേ പാനിപ്പൂരി ഒക്കെ വിൽക്കുന്ന കുറേ ചെറിയ കടകളുണ്ട്. അപ്പം നമുക്ക് പാനിപ്പൂരി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഈ ചേട്ടൻ എന്താ നമുക്കുള്ള പാനിപ്പൂരി ഒക്കെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ കാണുന്നത് ഡാമിലെ വെള്ളത്തിലൂടെയുള്ള ബോട്ടിംഗ് സർവീസിനുള്ള ഏരിയ കേട്ടോ. ഇവിടെയാണ് ടിക്കറ്റിംഗ് കൗണ്ടറും കാര്യങ്ങളൊക്കെ. അപ്പം നമ്മൾ വീണ്ടും യാത്ര തുടരുകയാണ്.
പിന്നെ അതവിടെ നമ്മളൊരു അടിപൊളി വ്യൂ കണ്ടു വണ്ടി നിർത്തി കേട്ടോ. വ്യൂ എന്ന് പറഞ്ഞാൽ സൂപ്പർ വ്യൂ. അടുത്തത് അവിടെ ഒരു ഫാം വിസിറ്റ് ഉണ്ട്, കുണ്ടാലി നാച്ചുറൽസ് എന്ന് പറഞ്ഞിട്ട്. ഈ റൂട്ടിൽ ഇങ്ങനെ പോകുമ്പോൾ കാണാം, ഇങ്ങനത്തെ ഓരോ സൈൻ ബോർഡ് കാണാം. അപ്പം നമുക്ക് താല്പര്യമുള്ള സ്ഥലങ്ങളൊക്കെ നമുക്ക് വിസിറ്റ് ചെയ്യാൻ പറ്റും. വ്യൂ എന്ന് പറഞ്ഞാൽ അഡാർ വ്യൂ ആണ്, അഡാർ വ്യൂ, ഒന്നും പറയാനില്ല. ഈ ബാക്ക്ഗ്രൗണ്ടിൽ നമ്മളെ വണ്ടിന്റെ ഒരു വീഡിയോ എടുക്കാനുണ്ട്. ഞാനുണ്ട്. അങ്ങനെ നമ്മൾ ഫാമിലെത്തിട്ടോ, നമ്മളെ വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഫാമിൻ്റെ ഉള്ളിലേക്ക് പോകും. അവിടെ നിന്ന് ടിക്കറ്റ് എടുക്കണം. നേരെ കാണുന്നത് ടിക്കറ്റ് കൗണ്ടറാണ്. നമ്മളെ കൂടെ അവർ ഒരാളെയും കൂടെ വിട്ട് കിട്ടോ, നമുക്ക് കാര്യങ്ങളൊക്കെ ഗൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇവിടെ നല്ല അടിപൊളി ചെടി പൂക്കളൊക്കെ വെച്ചിട്ടുണ്ട്. എൻ്റെ താഴേക്ക് കാണാതാ നമ്മുടെ പച്ചക്കറി തോട്ടം കാണാം. ഈ വലത് ഭാഗത്തായിട്ട് കാണുന്ന ഈ സംഭവങ്ങളൊക്കെ അവരുടെ തേനാണ്, തേനീച്ച വളർത്തുന്ന സംഭവങ്ങളാണ്. എന്താ സംഭവം? ഇത് ടി ടി ആയിൽ എന്ന് പറയും. ടി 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 എന്ന് പറയും. ഇതൊന്ന് മറ്റേ പിമ്പിൾസ് ഒക്കെ ഉണ്ടല്ലോ, ഈ പിമ്പിൾസ് ഒക്കെ പോകുന്നതാണ്. ഈ കാണുന്നതൊക്കെ സ്ട്രോബെറി ആണ് കേട്ടോ, സ്ട്രോബെറി തോട്ടാണ് നമ്മൾ ഈ കാണുന്നത്. നല്ല സ്ട്രോബെറി, നല്ല സ്ട്രോബെറി. അടിപൊളി, ഫുൾ ടേസ്റ്റി ആണ്. ഇത് ക്യാരറ്റ്, ഇതൊക്കെ ഇപ്പൊ വരുന്നേ ഉള്ളൂ. ഓഫ് സീസൺ ആയിരുന്നു. ഫ്രൂട്ട്സ് വെജിറ്റബിളിനൊക്കെ ഇപ്പോൾ ഓഫ് സീസൺ ആണ്, ഇപ്പോൾ അങ്ങനെ ഉണ്ടാകുന്ന സമയമല്ല. ബീറ്റ്റൂട്ട്, ബ്രോക്കളി, ഇത് ലാസ്റ്റത്തെ ക്യാബേജ് അല്ലേ? അതെ. പോപ്കോണോ? സ്വീറ്റ് കോണോ? ഇതൊന്നും ടൈം ആയില്ല അല്ലേ? ഇല്ല, ആയിട്ടില്ല. ഇപ്പൊ വന്ന് നമ്മള് നവംബർ എല്ലാ സീസൺ കഴിഞ്ഞായിരുന്നു. ഏട്ടാ കുറിഞ്ഞു വന്ന എട്ട്. ആ, ഇത് തമിഴ്നാട് ബജ്ജി. നമുക്ക് ആവശ്യമുള്ള പച്ചക്കറിയും ഫ്രൂട്ട്സ് ഒക്കെ പറിച്ചാല് അവിടെ തൂക്കിട്ട് അതിന്റെ ക്യാഷ് കൊടുക്കാൻ. ബ്രോക്കോളി ഒക്കെ ഇത് എത്ര വില പെർ കിലോ? കിലോ വരത്തില്ല കേട്ടാ, ഇത് ഒരു പീസ് 130 രൂപ. ഇവിടെ അത്തിപ്പഴത്തിന്റെ തോട്ടാട്ടോ, ഈ കാണുന്ന അത്തിപ്പഴം. വിളവൊക്കെ ആയി വരുന്നുള്ളൂ അല്ലേ? ഇതൊക്കെ എത്ര വില വരാ കെ ജി? ആ, സീസൺ ആയിട്ട് അതൊക്കെ അത്തിപ്പഴം ഇപ്പോൾ ഇങ്ങനെ ഉണ്ടായി വരുന്നുണ്ടതാ. ഗ്രീൻ പീസ് അല്ലേ? ആ, പൊളിച്ച് കളിച്ച് നോക്കാം കേട്ടാ. ഗ്രീൻ പീസ് ഇങ്ങനെ പൊട്ടിച്ച് ആ, സ്വീറ്റ് ഉണ്ടല്ലോ അത്. ഒക്കെ അതാ വഴുതിനുണ്ട്, ചെടിയാണത് വഴുതിന.
ഇതിന് ഉണ്ടായിട്ടുണ്ടോ നോക്കാം നമുക്ക് ഇവിടെ. ആ ഇപ്പൊ ആവുന്നുള്ളൂ, പൂ പൂവിട്ടിട്ടുള്ളു അല്ലേ. ആയിരുന്നു വേമ്പളയ തക്കാളിപ്പഴം. ഇവിടെ അതെന്തോ എഴുതി വെച്ചിട്ടുണ്ട്, ജാസ്മിനം. ഓക്കെ, ഏതായാലും മുല്ലപ്പൂവിൻ്റെ എന്തോ ഒരു സംഭവമാണ്, മുല്ലപ്പൂ തോട്ടാണിത്. ഇപ്പം ഇതാണ് നമ്മളെ പെർഫ്യൂമിനൊക്കെ ഉപയോഗിക്കുന്ന ജാസ്മിൻ മുല്ലപ്പൂവ്. നല്ല വേണം കേട്ടോ. മുന്നാറിലൊക്കെ വരുന്ന ആൾക്കാർ ഏറ്റവും വിസിറ്റ് ചെയ്യേണ്ട ഒരു അടിപൊളി പ്ലേസാണ്. ഒരുപാട് പച്ചക്കറികൾ, അതുപോലെ ഫ്രൂട്ട്സ്, നമ്മുടെ സ്ട്രോബെറി ഐറ്റംസുകളൊക്കെ ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്. അതൊക്കെ കാണാം, അതുപോലത്തെ കാഴ്ചകളൊക്കെ എക്സ്പ്ലോർ ചെയ്യാം. ആയിക്ക് ഇറങ്ങി കഴിഞ്ഞാൽ ഒരു ഗുഹയുണ്ട്, നമുക്ക് ഗുഹ എന്ന് കാണാൻ പോയിട്ട്. സംഭവം വലിയൊരു പാറക്കല്ല് ഇങ്ങനെ വീണ്, അവിടെ വീണിട്ട് അതിൻ്റെ ഇടയിൽ ഒരു ഗ്യാപ്പ് ഉണ്ട്, കുറെ കല്ലിൻ്റെ ഇടയിൽ വീണിട്ട്, അതാണ് ഗുഹ. അടിപൊളി, എന്താ തണുപ്പ് അതിനുള്ളിൽ ഇവിടെ എത്തിയപ്പോ. എന്റെ അമ്മേ വേണ്ടേ തണുപ്പ്, കെട്ടിട തണുപ്പല്ലേ, സൂപ്പർ തണുപ്പാട്ട് ഇതിനുള്ളിൽ. അവിടെ നമ്മൾ നേരെ പുറത്തെങ്ങോട്ട് ഇറങ്ങിയിട്ടതാണ്. അവിടെ ഒരു ചെറിയൊരു ബ്രിഡ്ജ് ഉണ്ടാക്കിയിട്ടുണ്ട്, ചെറിയൊരു പാലം, ഒരു അരുവി. ഇതാ മൂളുന്ന വെള്ളം വരുന്ന അരുവി ഇങ്ങനെ ഒരു ചാടി. അങ്ങനെ നമ്മൾ ഫാമിൽ നിന്ന് ഇറങ്ങിട്ടോ, ഫാമിൽ നിന്ന് ഇറങ്ങി നമ്മൾ അടുത്ത സൈറ്റിലേക്ക് പോവാണ്, അടുത്ത കാഴ്ചകൾ കാണാൻ വേണ്ടി പോവാണ്. പോകുന്ന വഴി എന്നൊക്കെ പറഞ്ഞാൽ ഒക്കെ നല്ല വ്യൂ ആട്ടോ, അടാറ് വ്യൂ, ഒന്നും നമുക്ക് മിസ്സാക്കാനില്ല. ഇവിടെ കുറേ ചേച്ചിമാർ തേയില വെട്ടിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. ആ അടിപൊളിയാ, ഫോട്ടോ അല്ല വീഡിയോ, വീഡിയോ വെട്ടി. ഓക്കെ, താങ്ക് യു. മൂന്നാറിലെ വിശേഷങ്ങൾ ഇവിടെ ഒന്നും തീരുന്നില്ല കേട്ടോ, ഇനിയുണ്ട് ഒരുപാട് കാഴ്ചകൾ നമുക്ക് കാണാൻ. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നവരെ സ്റ്റേ ട്യൂൺ, ടേക്ക് കെയർ, ബൈ ബൈ.